നമ്മുടെ സംസ്ഥാനത്ത് പല പല സ്ഥലങ്ങളിലും നമ്മുടെ പ്രതിനിധികൾ നിൽപ്പുണ്ട്. നന്മയുടെയും പ്രതീക്ഷയുടെയും കണികണ്ടുണർന്ന് ലോകമെമ്പാടുമുള്ള മലയാളികൾ വിഷു ആഘോഷിക്കുമ്പോൾ ക്ഷേത്രങ്ങളിൽ എന്താ നടക്കുന്നത്? ക്ഷേത്ര ദർശനത്തിനൊക്കെ വിപുലമായ ക്രമീകരണങ്ങൾ ഒരുക്കിയിരിക്കുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നമുക്കിപ്പോൾ ശബരിമല സന്നിധാനത്ത് എം ജി പ്രതീക്ഷയുണ്ട്, അതുപോലെ ഗുരുവായൂർ ക്ഷേത്രത്തിൽ സൂര്യസജ്ജയുണ്ട്, തിരുവനന്തപുരം ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ഷബീദ് റാവുത്തറുണ്ട്, അതുപോലെ കോഴിക്കോട് തളിയിൽ ക്ഷേത്രത്തിൽ നിന്ന് ദീപക് തർമ്മണം ചേരും, അതുപോലെ തൃപ്പൂണിത്തുറ പൂർണ്ണത്രയീശ ക്ഷേത്രത്തിൽ നിന്ന് വിനീത വിജി ചേരും, ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ ശ്രീജിത്ത് ശ്രീകുമാരൻ എത്തിയിട്ടുണ്ട്, അതുപോലെ ഉത്തര ഗുരുവായൂരപ്പൻ ക്ഷേത്രമായ മയൂർ വിഹാർ ഡൽഹിയിലാണ്, ബൽറാം നെടുങ്ങാടി കൂടി നമുക്കപ്പം ചേരും, അതുപോലെ മുംബൈയിലെ പൊന്നു ഗുരുവായൂരപ്പൻ ക്ഷേത്രത്തിൽ നിന്ന് ശ്രീനാഥ് ചന്ദ്രൻ ചേരും, ഗുരുവായൂർ ക്ഷേത്രത്തിലെ കോടമ്പക്കത്ത് തമിഴ്നാട്ടിലെ കോടമ്പക്കത്തുള്ള ഗുരുവായൂരപ്പൻ ക്ഷേത്രത്തിൽ നിന്ന് അനീഷ് ശിവദാസ് ചേരും, അതുപോലെ അരുൺ പൂപ്പറമ്പ ബംഗളൂരു ടിപ്പസാന്ദ്ര അയ്യപ്പ ക്ഷേത്രത്തിൽ നിന്ന് ചേരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ആളുകളെല്ലാം മിക്ക ക്ഷേത്രങ്ങളിലുമുണ്ട്. ആദ്യം എം ജി പ്രതീക്ഷയിലേക്ക് പോകുന്നു. പ്രതീക്ഷ ഇപ്പോൾ ശബരിമല സന്നിധാനത്താണുള്ളത്. പ്രതീക്ഷ, ഗുഡ് മോർണിംഗ് വിഷു, ആശംസകൾ, ഹാപ്പി വിഷു. ശബരിമല സന്നിധാനം എങ്ങനെയാണ് വിഷുക്കണിയിൽ നിറഞ്ഞിരിക്കുന്നത്? എസ് കെ എൻ, ഗുഡ് മോർണിംഗ്, ഹാപ്പി വിഷു. മണ്ഡല മകരവിളക്ക് മഹോത്സവത്തിന് സമാനമായ ഒരു അന്തരീക്ഷമാണ് നിലവിൽ ശബരിമലയിലുള്ളത്. കാരണം ഇന്ന് പുലർച്ചെ 4 മണിക്കാണ് ശബരിമല നട തുറന്നത്. പുലർച്ചെ നട തുറന്നത് മുതൽ തന്നെ വലിയ തിരക്കാണ് ശബരിമലയിൽ അനുഭവപ്പെടുന്നത്. 4 മണി മുതൽ രാവിലെ 7 മണി മുതൽ വഴി ആയിരുന്നു ഈ വിഷു ദർശനം ശബരിമല. നിലവിൽ ശബരിമലയിൽ വിഷുക്കണി ദർശനം ശബരിമലയിൽ അവസാനിച്ചിട്ടുണ്ട്. ഇനി പതിവ് പൂജകളാണ് ശബരിമലയിൽ നടക്കുന്നത്. നമുക്ക് ഈ ദൃശ്യങ്ങളിൽ തന്നെ കാണാൻ ഒരു തിരക്കാണ്. ഈ വിഷത്രത്തോളം തീർത്ഥാടകർ ശബരിമലയിലേക്ക് ഒഴുകിയെത്തുന്നു എന്നതാണ് നമുക്ക് ഈ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം. കഴിഞ്ഞ ദിവസങ്ങളിലടക്കം നിരവധി തീർത്ഥാടകരാണ് വിഷുവിനോടനുബന്ധിച്ച് ശബരിമലയിൽ ദർശനം നടത്തി മടങ്ങിയത്. പമ്പയിൽ നിന്ന് കൂടുതൽ തീർത്ഥാടകർ ശബരിമലയിൽ ഈ മണിക്കൂറിൽ മല ചവിട്ടുന്നു എന്നുള്ള വിവരം കൂടി നമുക്ക് ലഭിക്കുന്നുണ്ട്. ഇനി 11 മണി വരെയാണ് നെയ്യഭിഷേകമുള്ളത്. പുലർച്ചെ 4 മണിക്ക് നട തുറന്ന് വിഷുക്കൈനീട്ടമടക്കം തീർത്ഥാടകർക്ക് മേൽശാന്തിയും തന്ത്രിയും ചേർന്ന് നൽകിയിരുന്നു. ഈ ശ്രീകോവിലായിരുന്നു വിഷുക്കണി ശബരിമലയിൽ ഒരുക്കിയിരുന്നത്. വളരെ സന്തോഷത്തോടുകൂടി ഭക്തി നിർഭരമായാണ് ശബരിമലയിൽ ഓരോ തീർത്ഥാടകരും ഈ വിഷുദിനത്തിൽ ദർശനം നടത്തി മടങ്ങുന്നത്. ഈ കൂടുതൽ തീർത്ഥാടകരെത്തുന്ന ഒരു സാഹചര്യത്തിൽ വലിയ ക്രമീകരണങ്ങളടക്കം ശബരിമലയിൽ ഏർപ്പെടുത്തി. ഓക്കെ, താങ്ക് യു എം ജി പ്രതീഷ്. ശബരിമല സന്നിധാനത്ത് നിന്നാണ് പ്രതീഷ് നമുക്കൊപ്പം ചേർന്നത്. ഇനി ഗുരുവായൂർ ക്ഷേത്രത്തിലേക്ക് നമുക്ക് പോകണം. സൂര്യസജി തത്സമയം ചേരുകയാണ്. ഗുഡ് മോർണിംഗ് സൂര്യസജി, താങ്കൾക്ക് വിഷു ആശംസകൾ, അതുപോലെ ഗുരുവായൂർ സന്നിധാനത്ത് ഇപ്പോൾ ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഇപ്പോൾ എത്തിയിട്ടുള്ള എല്ലാ പ്രേക്ഷകർക്കും 24ന്റെ ആത്മാർത്ഥമായ വിഷു ആശംസകൾ നേരുന്നു. പറയൂ, ഇന്ന് ഭക്തജന തിരക്കുണ്ടോ അവിടെ? എന്തായാലും വിഷു ആശംസകൾ വലിയ തിരക്കാണ് ഗുരുവായൂരിലും അനുഭവപ്പെടുന്നത്. പ്രത്യേകിച്ച് വിഷു ദിവസമാണ്. ഗുരുവായൂരപ്പനെ ഒരു നോക്ക് കാണുക എന്നുള്ളത് ഈ ഭക്തജനങ്ങളെ സംബന്ധിച്ച് വലിയ കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഇന്നലെ രാത്രി മുതൽ തന്നെ ഇങ്ങോട്ടേക്ക് എത്തുന്ന നിരവധി പേരാണുള്ളത്. ഇന്നലെ രാത്രിയെല്ലാം ഈ ക്യൂവിൽ ഇടം പിടിച്ചുകൊണ്ട് നിന്ന് മണിക്കൂറുകൾ നിന്നുകൊണ്ട് ദർശനം നടത്തിയ ആളുകളാണുള്ളത്. ഇപ്പോഴും ഈ ക്യൂ തുടരുന്ന ഒരു സാഹചര്യമാണുള്ളത്. നിരവധി പേർ ഇപ്പോഴും ഈ ക്യൂവിൽ തുടരുന്നു. ഇന്ന് പുലർച്ചെ എത്തിയ ആളുകളുണ്ട്, ഇതര സംസ്ഥാനങ്ങളിൽ നിന്നെത്തിയ ആളുകളുണ്ട്. അങ്ങനെ നിരവധി പേരാണ് ഇങ്ങോട്ടേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് പുലർച്ചെ 2:42 ഈ വിഷു ദർശനം ഉണ്ടായിരുന്നത്. അതിനുശേഷം അത് 1 മണിക്കൂർ നേരം നീണ്ടു നിന്നു. വിഷുക്കണി ദർശനം 2:42 മുതൽ 3:42 വരെ ആയിരുന്നു വിഷുക്കണി ദർശനം. അതിനുശേഷം പിന്നീട് സാധാരണ ഉള്ളതുപോലെയുള്ള ദർശനത്തിലേക്ക് കടന്നു. പക്ഷേ വിഷുദിനമായതുകൊണ്ട് തന്നെ ഈ ഗുരുവായൂരപ്പനെ ഒരു നോക്ക് കാണുക എന്നുള്ളത് തന്നെയാണ് ഇവരുടെ ലക്ഷ്യം. 100 കണക്കിന് ആളുകളാണ് ഈ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. വലിയ ഭക്തസാന്ദ്രമായ ഒരു നിമിഷത്തിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. 100 കണക്കിന് ആളുകൾ മണിക്കൂറുകളോളമായി ക്യൂവിൽ നിൽക്കുന്നു. ഇവർക്ക് വേണ്ട എല്ലാ സഹായ സഹകരണങ്ങളും അതുപോലെ തന്നെ ഇവർക്ക് വേണ്ട എല്ലാ സംവിധാനങ്ങളും ഒരുക്കിയിട്ടുണ്ട് എന്നുള്ളതാണ് ദേവസ്വം ബോർഡ് അടക്കം അറിയിക്കുന്നത്. എന്തായാലും വലിയ തിരക്ക് അനുഭവപ്പെടുന്നു. ഈ വിഷുദിനത്തിൽ ഈ ഗുരുവായൂരപ്പനെ കാണുക, അതോടൊപ്പം തന്നെ ഗുരുവായൂരപ്പന് സമ്മാനങ്ങൾ സമർപ്പിക്കുക, അങ്ങനെയുള്ള ആഗ്രഹങ്ങളുമായാണ് ഇവരെല്ലാവരും എത്തുന്നത്. ഇന്നലെ 20 പവൻ തൂക്കമുള്ള കിരീടം, സ്വർണ്ണ കിരീടം ഗുരുവായൂരപ്പന് സമർപ്പിച്ചിരുന്നു. അങ്ങനെ പ്രത്യേക സമ്മാനങ്ങൾ സമർപ്പിച്ചുകൊണ്ട് ഗുരുവായൂരപ്പനെ ഒരു നോക്ക് കണ്ട്, കണ്ണനെ കണ്ട് ഈ വിഷുദിനം അങ്ങനെ കണ്ണനോടൊപ്പം ചേർന്നിരിക്കാൻ ആഗ്രഹിച്ചുകൊണ്ടാണ് ഓരോ ഭക്തരും എത്തുന്നത്. എന്തായാലും നിരവധി പേർ ഇങ്ങോട്ടേക്ക് എത്തുന്നു. വലിയ തിരക്ക് ഗുരുവായൂരിലും അനുഭവപ്പെടുന്നു. എസ് കെ.
ഓക്കെ, താങ്ക് യു. സൂര്യ സജിയാണ് ഗുരുവായൂർ ക്ഷേത്രത്തിൽ നമുക്കൊപ്പം ചേർന്ന്. വലിയ ഭക്തജന തിരക്ക് അവിടെ അനുഭവപ്പെടുന്നുവെന്നാണ് സൂര്യ സജി ഗുരുവായൂരിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നത്. ഇനി നമ്മൾ തിരുവനന്തപുരത്തെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലേക്ക് പോകുന്നു. നിങ്ങൾക്കറിയുന്നത് പോലെ അവിടെ നിലവറകൾ ഉള്ളതുകൊണ്ട് തന്നെ ലോകത്തിലെ ആളുകൾ അതിശയത്തോടെ കാണുന്ന ക്ഷേത്രമാണിത്. ഒരുപാട് ആളുകൾ ഇപ്പോൾ ഉത്തരേന്ത്യയിൽ നിന്നൊക്കെ ഇവിടേക്ക് വരുന്നുണ്ട്. നിലവറ തുറക്കുമോ എന്നറിയാൻ വരുന്ന ആളുകളും കുറവല്ല. ഷെവിത് റാവുത്തർ, ഈ വിഷുദിനത്തിൽ എന്തൊക്കെയാണ് പത്മനാഭസ്വാമി ക്ഷേത്രത്തിലുള്ളതെന്നറിയാൻ നമുക്കൊപ്പം ചേരുന്നു. ഷെഫീദ്, ഹാപ്പി വിഷു, ഗുഡ് മോർണിംഗ്. പറയൂ ഷെഫീദ്, അവിടെ എങ്ങനെയാണ്, ജനത്തിരക്കുണ്ടോ ഇന്ന്? ഹാപ്പി വിഷു എസ്കേന സൂചിപ്പിച്ചതുപോലെ തന്നെ പത്മനാഭന്റെ നിലവറ അത് ഏത് തരത്തിലാണെങ്കിലും വിശ്വാസികൾക്ക് വലിയ തരത്തിൽ പ്രധാനമുള്ള ഒരു കാര്യമാണ്. വിഷുദിനത്തിലും തിരുവനന്തപുരം പത്മനാഭസ്വാമി ക്ഷേത്രത്തിലേക്ക് നിരവധി ഭക്തർ, അത് സംസ്ഥാനത്തിനകത്ത് നിന്ന് മാത്രമല്ല പുറത്തുനിന്നടക്കം എത്തുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. രാവിലെ 4 മുതൽ 5:30 വരെയുള്ള സമയത്തായിരുന്നു വിഷു ദർശനം, അതല്ലെങ്കിൽ ക്ഷേത്രത്തിനുള്ളിൽ വിഷുക്കണി ഉണ്ടായിരുന്നത്. ഇപ്പോൾ നമുക്ക് ആ ദൃശ്യങ്ങളിലേക്ക് പോവുകയാണെങ്കിൽ മനസ്സിലാക്കാൻ കഴിയും, നിരവധി ആളുകൾ ആ ദർശന സമയത്തിന് ശേഷവും, വിഷു ദർശന സമയത്തിന് ശേഷവും പത്മനാഭസ്വാമി ക്ഷേത്രത്തിലേക്ക് എത്തുന്നുണ്ട്. വലിയ വിശ്വാസവുമായി എത്തുകയാണ്. അത് ഞാൻ മുൻപ് സൂചിപ്പിച്ചതുപോലെ തന്നെ പലതരത്തിൽ നിന്ന്, തമിഴ്നാട്ടിൽ നിന്ന്, കർണാടകയിൽ നിന്ന്, ആന്ധ്രയിൽ നിന്നടക്കം വലിയ തരത്തിൽ ആളുകൾ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലേക്ക് എത്തി ഈ വിഷു ദിവസം തൊഴുന്നു എന്നുള്ളതും ഏറ്റവും സുപ്രധാനമായ കാര്യം. പത്മനാഭസ്വാമി ക്ഷേത്രത്തെക്കുറിച്ച് ഇന്ന് ഈ ദിവസം സംസാരിക്കുമ്പോൾ ഏറ്റവും പ്രധാനമായും എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇവിടെ പൈങ്കുനി ഉത്സവം നടക്കുകയാണ് സ്കേന. പൈങ്കുനി ഉത്സവത്തിന്റെ സൂചനകൾ നമുക്ക് ആ ക്ഷേത്രത്തിന്റെ കിഴക്കേ നടയിൽ തന്നെ ദർശിക്കാൻ കഴിയും. അതായത് പഞ്ചപാണ്ഡവന്മാർ ക്ഷേത്രത്തിന് അഭിമുഖമായി നിൽക്കുന്നത് നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും. ക്യാമറമാൻ ആ ദൃശ്യങ്ങൾ നമുക്ക് ഉറപ്പാക്കുകയും ചെയ്യും. ആ ഐതിഹ്യം തന്നെ വിഷു സമൃദ്ധി, മലയാളിയുടെ ഗൃഹാതുരത്വം, ഇതടക്കമുള്ള കാര്യങ്ങൾ പേറുന്നതാണ് എന്നുള്ളത് ഏറ്റവും ശ്രദ്ധേയമായ. ഒരു കാലത്ത് അനന്തപുരിയുടെ കൊല്ലങ്ങൾക്ക് മുൻപ് അനന്തപുരിയിൽ വരൾച്ച ഉണ്ടായി. ആ വരൾച്ചയ്ക്ക് ശേഷം സമൃദ്ധി ഉണ്ടാകാൻ, വിഷു ഒരു സമൃദ്ധിയുടെ ഉത്സവമാണ്, ആ സമൃദ്ധി ഉണ്ടാകാൻ പത്മനാഭ നടയിൽ നടത്തിയ പ്രത്യേക ക്ഷേത്ര വിശേഷങ്ങളുമായി ബന്ധപ്പെട്ട് ഈ പഞ്ചപാണ്ഡവന്മാർ, പിന്നീട് എല്ലാ കൊല്ലവും പൈങ്കുനി ഉത്സവത്തിന്റെ കാലം, വർഷാരംഭത്തിലെ ആദ്യ ഉത്സവമാണ് പത്മനാഭസ്വാമിയുടെ പൈങ്കുനി ഉത്സവം. അതിന്റെ ഭാഗമായി പഞ്ചപാണ്ഡവന്മാരെ ക്ഷേത്രത്തിന്റെ കിഴക്കേ നടയിൽ അണിനിരത്തുകയാണ് ഇതുമായി ബന്ധപ്പെട്ടുള്ള ഐതിഹ്യം എന്ന് പറയുന്നത്. അങ്ങനെ പഞ്ചപാണ്ഡവന്മാരെ കാണാം. ഇവരെ ദർശിക്കാൻ നിരവധി പ്രമുഖർ അടക്കം കഴിഞ്ഞ ദിവസം ക്ഷേത്രത്തിലെത്തിയിരുന്നു. അങ്ങനെ വലിയ തരത്തിൽ ആളുകളുണ്ട്. തിരുവനന്തപുരത്തിന്റെ മാർക്കറ്റുകൾ നമ്മൾ ഇന്നലെ കണ്ടതാണ്. ചാലയും കിഴക്കേക്കോട്ടയും പാളയവും അടക്കം വലിയ ജനത്തിരക്കുണ്ടായിരുന്നു. പക്ഷേ മുൻവർഷത്തെ അപേക്ഷിച്ച് പലതരത്തിലുള്ള തിരിച്ചടികൾ ഇത്തുക്കുറി ഉണ്ടെന്നുള്ള പരാതിയുണ്ട്. പ്രത്യേകിച്ച് ഈ പ്രതീക്ഷിക്കാതെ വന്ന വേനൽമഴ അടക്കമുള്ള കാര്യങ്ങൾ, അത് കണിയെ ബാധിക്കുമെന്നുള്ള ആശങ്കയുണ്ട്. പക്ഷെ അതൊന്നും ബാധിച്ചില്ല. തിരുവനന്തപുരത്ത് പതിവ് പോലെ തന്നെ എല്ലാ സമൃദ്ധിയോടുകൂടിയും വിഷുക്കണി കണ്ടു, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ചെയ്തു. അതിനുശേഷം ഇപ്പോൾ മറ്റു കാര്യങ്ങളിലേക്ക് കടക്കുകയാണ്. തിരുവനന്തപുരത്തെ പ്രധാനപ്പെട്ട 5 ക്ഷേത്രങ്ങളിലാണ് ഈ വിഷുവുമായി ബന്ധപ്പെട്ട ദർശനമടക്കമുള്ള കാര്യങ്ങൾ ഉള്ളത്. അതടക്കം പുരോഗമിക്കുന്നു. അങ്ങനെ മലയാളികൾ, ലോകത്തെമ്പാടുമുള്ള മലയാളികൾ വിഷുക്കണി കാണുമ്പോൾ തിരുവനന്തപുരത്തും അതേ രീതിയിൽ തന്നെ സമൃദ്ധിയോടുകൂടി വിഷുക്കണി കാണുകയാണ്. പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ മുൻവശത്ത് വലിയ തരത്തിലുള്ള ജനത്തിരക്കം നമുക്ക് കാണാം. എസ്കെയിൻ. ഓക്കെ, ഒരിക്കൽ കൂടി ഷെഫീദ് റാവുത്തറിന് വിഷു ആശംസകൾ. സന്തോഷമായിട്ടിരിക്കുക. നല്ലൊരു ദിവസം. കാർഷിക സമൃദ്ധി എന്ന് പറയുന്നത് ഒരുപക്ഷെ കർഷകനാണ് നമ്മുടെ അറയും അകവും നിറച്ചിരുന്നത്. കൃഷി ഒരു വ്യവസായമാക്കി മാറ്റണമെന്നൊക്കെ ഇന്നും ആവശ്യമുന്നയിക്കുന്ന ഒരു കാലത്ത് കർഷകന്റെ ചിത്രം നമുക്ക് നമ്മുടെ മനസ്സിൽ നിന്ന് മാഞ്ഞു പോകില്ല. ഇനി ചരിത്രമുറങ്ങുന്ന തളിയിൽ ക്ഷേത്രത്തിലേക്കാണ്. കോഴിക്കോട് തളിയിൽ ക്ഷേത്രത്തിൻ്റെ മുന്നിൽ നിന്ന് ദീപക് തരമുടെ നമുക്കൊപ്പം ചേരുന്നു. അവിടെ ഭക്തജന തിരക്ക് എങ്ങനെയാണെന്ന് അറിയാൻ, അതുപോലെ വിഷുക്കാലത്ത് എന്തൊക്കെയാണ് തളിയിൽ ക്ഷേത്രത്തിൽ വരുന്ന പ്രേക്ഷകന്റെ മനസ്സിൽ, സോറി, ഭക്തജനങ്ങളുടെ മനസ്സിലെന്നറിയാൻ ദീപക് തരമുടം ചേരുന്നു. ഗുഡ് മോർണിംഗ് ദീപക് തരമുടം. വിഷു ആശംസകൾ നേരുന്നു. പറയൂ ദീപക്, തളിയിൽ ക്ഷേത്രം സാധാരണ നമ്മൾ ഈ വിഷുക്കാലത്ത്, എല്ലാ വിഷുക്കാലത്തും നമ്മൾ സന്ദർശിക്കാറുണ്ട്. ഇപ്പോഴും അത് ചരിത്രം മാറുന്നില്ല. എന്തൊക്കെയാണ് അവിടെ നിന്ന് പ്രേക്ഷകരോട് പങ്കുവയ്ക്കാനുള്ള കാര്യങ്ങൾ? കെ എൻ പറഞ്ഞ ശരിയാണ്. നമ്മുടെ 5 വർഷവും നമ്മൾ വിഷു മലബാറിൽ ആഘോഷിച്ചത് തളി ക്ഷേത്രത്തിന്റെ മുൻപ് തന്നെയാണ്. ആദ്യം തന്നെ എസ് കെ എന്ന് ഒരു കണിക്കൊന്ന പൂക്കളോടുകൂടി വിഷു ആശംസകൾ. ഒപ്പം നമ്മുടെ ഡെസ്കിലെ എല്ലാ അംഗങ്ങൾക്കും, എസ് കെ എൻ പി സി ആറിലും എല്ലാം ഇതാ കണിക്കൊന്ന എസ് കെ എൻ വെച്വൽ റിയാലിറ്റിയിലൂടെ തരികയാണ്. എസ് കെ എൻ, ഞാൻ ഉള്ള ഈ തളി ക്ഷേത്രത്തിന്റെ ഒരു ചരിത്രം എടുത്തു നോക്കിയാൽ തളിയിലെ വിഷുക്കണി കാണൽ മലബാറുകാർക്ക്, പ്രത്യേകിച്ച് കോഴിക്കോട്ടുകാർക്ക് ഒരു വലിയ കാര്യമാണ്. ഞാൻ ഈ കണിക്കൊന്ന എസ് കെ നമ്മളെ രാഹുൽ സുരേഷിന് കൊടുക്കുകയാണ്. കാരണം രാഹുൽ സുരേഷ് എന്നെ പേര് നമ്മളിപ്പോൾ മാറ്റി രാഹുൽ റഹീം എന്നാക്കി. റഹീമിൻ്റെ കാരുണ്യവാൻ എന്നുള്ളതാണ് അറബിയിൽ റഹീമിൻ്റെ അർത്ഥം. അതുകൊണ്ട് രാഹുൽ വളരെ കാരുണ്യവാനാണ്. ഒപ്പം തന്നെ നമ്മളെ സമീർ മുഹമ്മദ് ഉണ്ട്. എസ് കെ, ഞാൻ ഈ തളിയിലെ ക്യൂവിലേക്ക് പോകുമ്പോൾ നമുക്ക് കാണാം വലിയ രീതിയിലുള്ള ജനത്തിരക്കാണ്. രാവിലെ പുലർച്ചെ 3 മണിക്കാണ് കണി തുടങ്ങിയത്. ആ സമയം മുതൽ തന്നെ വലിയ രീതിയിലുള്ള തിരക്കുണ്ട് കണി കാണാൻ. ഇതാ 2-3 കുട്ടികൾ ഇവിടെ നിൽക്കുന്നുണ്ട്. എങ്ങനെയുണ്ട് വിഷുക്കണി?
ഹാപ്പി വിഷു. ഇതുണ്ടോ എങ്ങനെയുണ്ടോ അമ്മ വിഷു? തളിയിൽ വന്ന് കാണുക എന്നുള്ള ഒരു ആചാരമാണോ? എങ്ങനെയാ? ഇവിടെ കണി കണ്ട ഒരു പ്രത്യേക സന്തോഷമാണോ? എസ് കെ, തളി ക്ഷേത്രത്തിലെ വിഷുക്കാലം എന്ന് പറഞ്ഞാൽ ഉത്സവകാലം കൂടിയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് തളി ക്ഷേത്രത്തിന്റെ എക്സിക്യൂട്ടീവ് ഓഫീസർ മനോജ് കുമാറിലേക്ക് ഒന്ന് പോകേണ്ടതുണ്ട്. വിഷു ആശംസകൾ. തളി വിഷു രണ്ട് രീതിയിലാണ്, ഒന്ന് വിഷുവിന്റെ ആഘോഷം, മറ്റൊന്ന് ഉത്സവത്തിന്റെ ആഘോഷം കൂടിയാണ്. ഇന്നത്തെ തിരക്ക് ഭയങ്കരമാണല്ലോ. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും, ഇന്ന് അഭൂതപൂർവമായ തിരക്ക് തന്നെയാണ്. വിഷുവിന് സാധാരണ തിരക്കുണ്ടാവാറുണ്ട്, നല്ല തിരക്കുണ്ടാവാറുണ്ട്. എന്നാൽ ഇന്ന് കുറച്ച് കൂടുതൽ തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്. കണി എങ്ങനെയാ? 3 മണിക്ക് തുടങ്ങി. 3 മണിക്ക് ഇന്ന് കണി തുടങ്ങി. രണ്ട് ക്ഷേത്രത്തിലും കണി വയ്ക്കുന്നതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത. മഹാദേവനും അതുപോലെ കൃഷ്ണനും, അങ്ങനെയാണ് ഇവിടുത്തെ വിശേഷം. ഉത്സവമാണ്, ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ കളിയിലെ ഉത്സവമാണ് ഇന്ന് തുടങ്ങുന്നത്. ഇന്നലെ കൊടിയേറ്റത്തോടു കൂടിയാണ് ആരംഭിച്ചത്, ഇന്ന് ഉത്സവം ആരംഭിക്കുകയാണ്. കുഞ്ഞു വാവുണ്ട്. ഹാപ്പി വിഷു. ആ കുട്ടി ആകെ തരിച്ചു നിൽക്കുകയാണ്. എസ് കെ, ഇതാ വേറൊരാൾ ഇങ്ങോട്ടേക്ക് വന്നിരിക്കുന്നത്. 24 പ്രേക്ഷകനാണോ? ആണോ? 24 പറഞ്ഞോ. ആണോ? ഹാപ്പി വിഷു. ഓക്കെ, എസ് കെ, ഇതാണ് പൊതുവില് ചെറിയ കുട്ടികൾ പോലും. ഇതാ ഒരു മോള് നമ്മളെ അടുത്തേക്ക്. താങ്ക് യു. ഹാപ്പി വിഷു. ഇതാ ഹാപ്പി വിഷു പറയാണ് എസ് കെ. എസ് കെ, ഈ മലബാറില് പൊതുവെ ഈ കോഴിക്കോട് കണ്ണൂർ മേഖലകളിൽ വിഷു എന്ന് പറഞ്ഞാൽ ഓണത്തേക്കാൾ ഗംഭീരമായി. സാധാരണ മലബാർ എല്ലാ ആഘോഷങ്ങളും, പെരുന്നാളായാലും വിഷു ആയാലും ഓണമായാലും ഒക്കെ കെങ്കേമമാക്കും. പക്ഷെ വിഷുവിനൊരു പ്രത്യേകതയുണ്ട്. കാരണം ഇവിടെ ഇന്നലെ രാത്രിയും ഇന്ന് പുലർച്ചെയൊക്കെ പടക്കം ഇങ്ങനെ പൊട്ടുകയാണ്. ഈ പടക്കങ്ങളുടെ ഒരു വലിയ എന്താ തൃശ്ശൂർ പൂരം പോലെയാണ്. അപ്പൊ ഇനി ഇങ്ങനെ അങ്ങനെ പൊട്ടിത്തുടങ്ങിക്കൊണ്ടേയിരിക്കും. ഇപ്പൊ ഉച്ചയാകുമ്പോഴേക്ക്, ഉച്ചയ്ക്ക് സദ്യയൊക്കെ കഴിഞ്ഞ് പിന്നീട് വീണ്ടും പടക്കം പൊട്ടിക്കും. ഇന്ന് പടക്കം പൊട്ടിക്കൂലേ? ഇതാണ് പൊതുവിലുള്ള കോഴിക്കോടിന്റെ അവസ്ഥ. തളി ക്ഷേത്രത്തിൽ വലിയ തിരക്കാണ്. ഓക്കെ, താങ്ക് യു, താങ്ക് യു. ഒരിക്കലും കൂടി ദീപക് തർമ്മണത്തിന് വിഷു ആശംസകൾ. എ കെ ഐഡിയിൽ നിന്ന് വന്ന ഒരു സംഭവം എന്ന് വെച്ചാൽ, ഈ വിഷുക്കാലത്ത് 24ന്റെയും അതുപോലെ ഫ്ലവേഴ്സിൻ്റെ സ്ക്രീനിൽ എന്തൊക്കെയാണ് വിശേഷ പരിപാടികൾ എന്ന് ചോദിക്കുന്നു. തീർച്ചയായിട്ടും കുറേ അധികം നല്ല പരിപാടികൾ നമ്മൾ രണ്ട് ചാനലിലും തയ്യാറാക്കിയിട്ടുണ്ട് പ്രിയപ്പെട്ട പ്രേക്ഷകർക്കായിട്ട്. അതേസമയം ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് വാർത്താധിഷ്ഠിതവും അതുപോലെ വാർത്തകൾ നിറഞ്ഞതുമായ കാര്യങ്ങളൊന്നും നമ്മൾ ഒഴിവാക്കില്ല, വാർത്തകളിലൂടെയും നമ്മൾ കടന്നു പോകും. അതേസമയം ഈ മേടവിഷു എന്ന് പറയും, അതൊരു സംസ്കാരമാണ്. ആ സംസ്കാരത്തിൻ്റെ നല്ല അംശങ്ങൾ പുതിയ തലമുറയിലേക്ക് കൂടി സന്നിവേശിപ്പിക്കാനുള്ള ശ്രമം നമ്മളെപ്പോലുള്ള പഴയ മനുഷ്യരുടെ ജീവിതത്തിൽ വേണം. കാരണം വിഷു എത്ര പ്രധാനമാണ്, പ്രത്യേകിച്ച് വടക്കൻ കേരളത്തിലൊക്കെ വിഷു ഒരു ദേശീയ ഉത്സവമാണ്. അപ്പം ഇത്രയും പ്രാധാന്യമുള്ള വിഷുവിൻ്റെ സംസ്കാരം, അതിൻ്റെ സന്ദേശം എന്താണെന്ന് പുതിയ ജനറേഷനിലേക്ക് നമുക്ക് പകർന്നു കൊടുക്കേണ്ടതുണ്ട്. ഇപ്പോൾ ചരിത്രമുറങ്ങുന്ന തൃപ്പൂണിത്തുറയിലേക്കാണ് നമ്മൾ ഇനി പോകുന്നത്. പൂർണ്ണത്രയേശ്വര ക്ഷേത്രത്തിൽ നിന്ന് നമ്മുടെ പ്രതിനിധി വിനീത വി ജി തത്സമയം ചേരുന്നു. വിനീത, ഗുഡ് മോർണിംഗ് ആൻഡ് ഹാപ്പി വിഷു. വിഷു ആശംസകൾ നേരുന്നു. അതുപോലെ ഈ തൃപ്പൂണിത്തുറയിലെ ഈ ക്ഷേത്രത്തിലെത്തിയ എല്ലാ ഭക്തജനങ്ങൾക്കും 24ന്റെ വിഷു ആശംസകൾ. പറയൂ വിനീത, ഒരുപാട് ഭക്തജനത്തിരക്ക് നമുക്ക് അവിടെ അനുഭവപ്പെടുന്നുണ്ടോ? തീർച്ചയായും. വെരി ഗുഡ് മോർണിംഗ് എസ് കെൻ ആൻഡ് ഹാപ്പി വിഷു. എസ് കെൻ, രാവിലെ മുതൽ തന്നെ വലിയ തിരക്കാണ് നമുക്ക് ഈ തൃപ്പൂണിത്തുറ ക്ഷേത്രത്തിൽ കാണാൻ കഴിയുന്നത്. പുലർച്ചെ 4 മണിയോടുകൂടി തന്നെ വിഷുക്കണി ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ ദർശനത്തിനായൊക്കെ എത്തുന്നവർക്ക് വിഷുക്കണി കണ്ടു മടങ്ങുന്നതിനുള്ളൊരു ക്രമീകരണവും അങ്ങനെയുള്ള സജ്ജീകരണവും ഒക്കെയാണ് ഒരുക്കിയിരിക്കുന്നത്. ഇപ്പോഴും നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്നത് പോലെ നിരവധി ഭക്തരാണ് ഈ ക്ഷേത്രത്തിലേക്ക് എത്തി ഈ കണി കണ്ടൊക്കെ മടങ്ങുന്നത്. എറണാകുളത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ ആളുകൾ വിഷുദിനത്തിലേക്കൊക്കെ എത്തുന്നത് ഈ തൃപ്പൂണിത്തുറ ക്ഷേത്രത്തിലാണ്. ഇവിടെ വരികയാണെങ്കിൽ എല്ലാ സാധനങ്ങളും, അതായത് ഈ കണി വയ്ക്കുന്നതിനും കണി ഒരുക്കുന്നതിനും തിരിച്ച് ക്ഷേത്ര ദർശനം കണ്ടും ദർശനം നടത്തി മടങ്ങുമ്പോഴൊക്കെ ഈ വിഷു വിഭവങ്ങൾ, സദ്യക്കൊക്കെ ഉള്ള ചിട്ടവട്ടങ്ങൾ, അതിനുള്ള സാധനങ്ങളൊക്കെ വാങ്ങുന്നതിനുള്ള എല്ലാ സജ്ജീകരണങ്ങളും ഏതാണ്ട് ദിവസങ്ങൾക്കും ആഴ്ചകൾക്കും ഒക്കെ മുന്നേ തന്നെ ഇവിടെ വ്യാപാരികൾ എത്തിച്ചിട്ടുണ്ട്. ഇപ്പോൾ ദർശനമൊക്കെ കഴിഞ്ഞ് നിരവധി ആളുകൾ നിൽക്കുകയാണ്. നമുക്ക് അവരിലേക്ക് ഒന്ന് പോയി വരാം. ദർശനം കഴിഞ്ഞോ? കഴിഞ്ഞു. കണി കണ്ടു? കണി കണ്ടു. എവിടെ? എറണാകുളം തന്നെയാണ്? പാലക്കാടാണ് നാട്. വീട്ടില് കാക്കനാട താമസിക്കുന്നത്. വീട്ടില് കണി ഒരുക്കിയിരുന്നു? വീട്ടില് കണി ഒരുക്കിയിരുന്നു. ശേഷം ക്ഷേത്രത്തിലും കണ്ടു. വീട്ടുകാരോടൊക്കെ വിളിച്ചിട്ട് ഹാപ്പി വിഷു ഒക്കെ? തീർച്ചയായിട്ടും പറയുന്നുണ്ട് ഹാപ്പി വിഷു. നിങ്ങൾക്ക് ഹാപ്പി വിഷു. താങ്ക് യു, താങ്ക് യു. ഒരമ്മയും കൂടി അപ്പൊ നമുക്ക് ചെയ്യണ്ട. അമ്മ, എങ്ങനെയാണ് വിഷു? നമുക്ക് ഒരുപാട് ഓർമ്മകളുടെ കൂടി ഉണ്ട്. ഓർമ്മകളുണ്ട്, അമ്മയുടെയും അച്ഛൻ്റെയും കൂടിയുള്ള ഓർമ്മ. ഇപ്പൊ അമ്മയുണ്ട്, നാട്ടിലാണ്. ഞാനും മോളും കൂടിയിട്ടാണ് ഒരുമിച്ച് വന്നത്. ഇക്കുറി നാട്ടിൽ പോകാൻ പറ്റിയില്ല? ഇല്ല, ഇവിടെ തന്നെയാണ് നാട്. വിളിച്ചോ അമ്മേനെ? ആ, വിളിച്ചിരുന്നു, വിളിച്ചിരുന്നു. എന്താ ഇനി വിഷു സ്പെഷ്യൽ പായസം ഒക്കെ വീട്ടിൽ പോയി? വീട്ടിൽ പോയിട്ട് ഇപ്പൊ പായസം വെക്കും. ദർശനം കഴിഞ്ഞു, രാവിലെ കഴിഞ്ഞ് രാവിലെ വന്ന് തൊഴുതിട്ട് മടങ്ങുക. അതെ അതെ, ഹാപ്പി വിഷു.
ഹാപ്പി വിഷു. ഇങ്ങനെ ഈ നിരവധി ആളുകൾ ഇപ്പോൾ ഒരു പാലക്കാട് നിന്നുള്ള ആളുകളാണ്, അപ്പോൾ അവർക്കും നാട്ടിലേക്ക് പോകാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ പകരം ഈ ക്ഷേത്രത്തിലേക്ക് വന്ന് ഒരു ദർശനം നടത്തി ഇവിടുത്തെ വിഷുക്കണിയൊക്കെ കണ്ട് മടങ്ങുകയാണ്. ഇങ്ങനെ നിരവധി ആളുകളാണ് പുലർച്ചെ മുതൽ തന്നെ ക്ഷേത്രത്തിലേക്ക് എത്തുന്നത്. ഇവിടെ വരുന്നവർക്ക് അതിനുള്ള സജ്ജീകരണങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ട്. നമുക്ക് ഈ തൃപ്പൂണിത്തുറ നിരത്തുകളിലേക്കൊക്കെ തന്നെ നീങ്ങുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട് ഇങ്ങനെ ചെറിയ ചെറിയ കൃഷ്ണ വിഗ്രഹങ്ങളും ഒക്കെ ആയിട്ട്. അപ്പോൾ ഒരു മോള് നമുക്കൊപ്പം ചേരുന്നുണ്ട്. എന്താ പേര്? സഹസ്ര. സഹസ്ര, വിഷുക്കണി കണ്ടോ? എന്താ ഇനിയിപ്പം അടുത്ത പരിപാടി? എന്താ കൈനീട്ടൊക്കെ കിട്ടിയോ? കിട്ടി. എന്താ എന്തെങ്കിലും പരിപാടി ഉണ്ടോ ഇനിയിപ്പോ? കാശക സൂക്ഷി വെച്ചിട്ട് പ്ലാനിംഗ് ഒന്നുമില്ല. അപ്പൊ ഇനി അമ്മയ്ക്കൊപ്പം വന്നാണോ? എങ്ങനെയുണ്ട് ഇന്നത്തെ ഒരു വിഷു? എങ്ങനെയാണ് രാവിലെ രാവിലെ എത്തിയോ? 4 മണി മുതൽ ഇവിടെ വിഷുക്കണി ഒരുക്കിയിട്ടുണ്ടല്ലോ. ഇല്ല, ഇപ്പോഴാണ് വന്നത്. 7 മണിയൊക്കെ എത്തിയത്. തൃപ്പൂണിത്തുറയിലും മറ്റ് സ്ഥലങ്ങളിൽ നിന്നൊക്കെയുള്ള ആളുകള് വിഷുക്കളി കാണാൻ ഇവിടെയാണ് എത്തുന്നത്. തീർച്ചയായും എസ്കേൻ ഇത് തന്നെയാണ്. ഇപ്പോ നിരവധി ആളുകൾ ഇങ്ങനെ രാവിലെ മുതൽ തന്നെ ഇവിടേക്ക് എത്തുന്നുണ്ട്. ക്ഷേത്രത്തിൽ 4 മണി മുതൽ വിഷുക്കണി കാണുന്നതിനുള്ള സജ്ജീകരണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. കണ്ടു മടങ്ങുമ്പോൾ എല്ലാ സാധനങ്ങളും, അതായത് ഈ വിഷു അനുബന്ധിച്ചുള്ള എല്ലാ സാധനങ്ങളും വാങ്ങുന്നതിനുള്ള സജ്ജീകരണവും തൃപ്പൂണിത്തുറയിൽ ഉണ്ടെന്നത് തന്നെയാണ് ഏറ്റവും വലിയ പ്രത്യേകത. എന്തായാലും വിനീതയ്ക്ക് സർപ്രൈസിംഗ് ആയിട്ടുള്ള വിഷുക്കണി ഞാൻ തരാൻ പോവുകയാണ്. അവ പ്രേക്ഷകർക്കുള്ള സ്ക്രീനിൽ കാണുന്നത് ഒരു ഒന്നാം തരം ഭാര്യയും ഭർത്താവിനെയാണ്. ബൽറാം നെടുങ്ങാടിയാണ് ഈ ഇടതുഭാഗത്ത് നിൽക്കുന്ന നമ്മുടെ വിനീത വിജയുടെ ഭർത്താവ്. ഇവർ തമ്മിൽ അങ്ങനെ കാണാറില്ല. ഇപ്പോൾ ഇത് ഈ വിർച്വൽ സാധ്യതയും അതുപോലെ ടെലിവിഷൻ്റെ സ്ക്രീനിൻ്റെ പോസിബിലിറ്റിയും സാങ്കേതിക സൗകര്യവും മാത്രമാണ് ഇവരുടെ ദാമ്പത്യത്തെ ഇപ്പോൾ മുന്നോട്ട് നയിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരാൾ ഡൽഹിയിലും ഒരാൾ ഇപ്പോൾ തൃപ്പൂണിത്തുറ ക്ഷേത്രത്തിലുമാണ് നിൽക്കുന്നത്. അപ്പോൾ ബൽറാം നെടുങ്ങാടി, മാസങ്ങളുടെ ഇടവേളയ്ക്ക് ശേഷം ഭാര്യയ്ക്കൊരു വിഷു ആശംസകൾ പറഞ്ഞോളൂ. ഭാര്യയ്ക്കും എല്ലാവർക്കും വിഷു ആശംസകൾ എസ് കെ എൻ്റെ. വിഷു എല്ലാവരുടേതും കൂടിയാണ്. അതുകൊണ്ട് തന്നെ എസ് കെ എൻ ഒപ്പം തന്നെ 24 എല്ലാവർക്കും, നമ്മുടെ പ്രേക്ഷകർക്ക് എല്ലാവർക്കും തന്നെ വിഷു ആശംസകൾ. ആ വിനീത, വിനീത ഒരു ചുവട് പോലും മുന്നോട്ട് പോകാൻ പാടില്ല. അതുകൊണ്ട് ഈ വിഷുക്കാല ചിന്ത ഭർത്താവ് ബൽറാം നെടുങ്ങാടിയുമായിട്ട് എന്താണ് പങ്കുവയ്ക്കുന്നത് പ്രേക്ഷകരോടി അറിഞ്ഞോട്ടെ. എസ് കെ എൻ, ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞിട്ടുള്ള ആദ്യത്തെ വിഷു ആണ്. അപ്പോ അദ്ദേഹത്തിന്റെ നാട് പാലക്കാടാണ്, തിരുവനന്തപുരമാണ്. പക്ഷെ എങ്കിൽ പോലും നമുക്ക് വിഷുവിന്റെ ഒരു ആഘോഷം എന്ന് പറയുന്നത് തീർച്ചയായും പാലക്കാടാണ്. അപ്പൊ രാവിലെ മുതൽ ചേച്ചി അച്ഛൻ ഇങ്ങനെ എല്ലാവരും വിളിക്കുന്നുണ്ട്. അപ്പൊ എല്ലാവർക്കും എല്ലാവർക്കും ആശംസകൾ. നമുക്ക് ഇക്കുറി ഒന്നിച്ചു കൂടാൻ കഴിഞ്ഞിട്ടില്ല, എങ്കിൽ പോലും മനസ്സുകൊണ്ട് എല്ലാവർക്കും ഒപ്പം ഉണ്ട്. അല്ല, അപ്പൊ ആഷ്മിയോട് ഒരു കാര്യം പറയണ്ടേ? ആഷ്മി ഇങ്ങനെ വെയിറ്റ് ചെയ്യാ, ഒരു സോറി ബൽറാം, ബൽറാമിന് ഒരു ഇത് പറയണ്ടേ? സന്തോഷം. അപ്പൊ എനിക്ക് തോന്നുന്നത് നിങ്ങളെ ഒരു സ്വപ്നമായിരുന്നു അല്ലേ ഈ ദിവസങ്ങളിലും കണ്ടുമുട്ടാ? കണ്ടുമുട്ടിയല്ലോ. നമ്മൾ സാങ്കേതിക സാധ്യത ഉപയോഗിച്ചിട്ടാണല്ലോ പ്രേക്ഷകർക്ക് ഒരു സന്തോഷമായി കാണും. മാത്രമല്ല കുറെ അധികം പ്രേക്ഷകർക്ക് നിങ്ങളുടെ കല്യാണം കഴിഞ്ഞു എന്നൊന്നും അറിയത്തില്ല. അപ്പൊ അവരോടുള്ള ഒരു വെളിപ്പെടുത്തൽ കൂടിയാണ്. ഈ വിഷുക്കാലത്ത് ഏറ്റവും സന്തോഷം പകരുന്ന ഒരു കാര്യമാണ് ഒരേ സ്ക്രീനിൽ ഭാര്യയും ഭർത്താവും നിൽക്കുക, അവർക്കിടയിൽ സന്തോഷത്തോടെ ഞാനും നിൽക്കുക. എന്താ കളി! അപ്പോൾ ഉത്തര ഗുരുവായൂരപ്പൻ ക്ഷേത്രത്തിലാണ് ഇപ്പോൾ മയൂർ വിഹാർ, ഡൽഹിയിലാണ് ഇപ്പോൾ ബൽറാം നെടുങ്ങാടി ഉള്ളത്. ബൽറാം നെടുങ്ങാടി അവിടുത്തെ കാഴ്ചകൾ പ്രേക്ഷകരുമായിട്ട് പങ്കുവയ്ക്കുന്നു. ബൽറാം, താങ്കൾക്ക് ഞങ്ങളുടെ 24 ഒരുപാട് ആൾക്കാർ ഇപ്പോൾ ഇതിനകത്ത് വിഷു ആശംസകൾ പറയാനായിട്ട് കാത്തിരിക്കുന്നുണ്ട്. നിങ്ങൾക്ക് പ്രത്യേകിച്ച് നിങ്ങൾ രണ്ടുപേർക്കും യോജിച്ച് സംയുക്തമായിട്ട് വിഷു ആശംസകൾ നേരുന്നു. താങ്ക് യു എസ് കെ എൻ. തിരിച്ചും എല്ലാവർക്കും തന്നെ വിഷു ആശംസകൾ. ഞാനിപ്പോൾ ഉള്ളത് ഡൽഹിയിലെ ഉത്തര ഗുരുവായൂരപ്പൻ ക്ഷേത്രത്തിലാണ്. ഇവിടെയാണ് ഡൽഹിയിലെ ഏറ്റവും വലിയ വിഷു ആഘോഷം നടക്കുന്ന സ്ഥലങ്ങളിൽ ഒന്നാണ് ഉത്തര ഗുരുവായൂരപ്പൻ ക്ഷേത്രം. രാവിലെ 4 മണി മുതൽ തന്നെ ഇവിടെ വിഷുക്കണി ഒരുക്കി ഇവിടേക്ക് ആളുകൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് കാണാം, കേരളത്തിൽ നിന്നും ഇത്രയും അകലെയാണെങ്കിൽ പോലും എല്ലാ ചിട്ടവട്ടങ്ങളോടും കൂടി തന്നെ ലഭ്യമായ എല്ലാ വിഭവങ്ങളും കേരളത്തിന് സമാനമായി തന്നെ ഇവിടെ ഒരുക്കിയിരിക്കുകയാണ്. വിഷുവിനായി കൊന്ന ഉൾപ്പെടെ ഡൽഹിയിൽ ഇപ്പോൾ സീസണല്ല, 2 മാസങ്ങൾക്ക് ശേഷമായിരിക്കും ഡൽഹിയിൽ കൊന്നമരങ്ങൾ ഉണ്ടെങ്കിലും അവ വിരിയുക. ഇതെല്ലാം തന്നെ ഭൂരിഭാഗവും നാട്ടിൽ നിന്നും എത്തിച്ചും മറ്റുമാണ് ഇവിടെ കണി ഒരുക്കിയിരിക്കുന്നത്. ഒപ്പം തന്നെ വിപുലമായ പരിപാടികളും ഈ വിഷുവിനോടനുബന്ധിച്ച ക്ഷേത്രത്തിൽ ഒരുക്കിയിട്ടുണ്ട്. പ്രത്യേകിച്ചും കലാപരിപാടികൾ അടക്കമുള്ളവർ വലിയ തിരക്ക് തന്നെ ഈ ക്ഷേത്രത്തിൽ നമുക്ക് കാണാൻ കഴിയും വിഷുവിനോട് അനുബന്ധിച്ചുകൊണ്ട്. നമുക്ക് എന്തെല്ലാം ഒരുക്കങ്ങളാണ് ഇത്തവണ കലാപരിപാടികളടക്കം? കലാപരിപാടികൾ, ഭരതനാട്യവും കഥകളിയും ഉണ്ട്. അതോടൊപ്പം തന്നെ ക്ഷേത്രത്തിൽ നിങ്ങളെല്ലാം കാണുന്നുണ്ട്, നമ്മുടെ നാട്ടിൽ അതേ രീതിയിൽ തന്നെയാണ് ഇവിടെ എല്ലാ ആചാരങ്ങളും നടക്കുന്നത്. വിഷുക്കണി രാവിലെ തന്നെ 4:30 അമ്പലം തുറന്നു. ഇനി അഭൂതപൂർവ്വമായ സൺഡേ ആചാരം അഭൂതപൂർവ്വമായ തിരക്കായിരിക്കും. ഏകദേശം പ്രസിഡന്റ് പറഞ്ഞ കണക്ക് ഏകദേശം 20,000 പേരെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
അതിനുള്ള എല്ലാവിധ അറേഞ്ച്മെന്റും അമ്പലം ചെയ്തിട്ടുണ്ട്. ബ്രേക്ക്ഫാസ്റ്റ് വലിയ തിരക്കുണ്ട് കഴിഞ്ഞ അതിനേക്കാൾ തിരക്ക്. ഇന്ന് സൺഡേ ആയതുകൊണ്ട് 3:30 മുതൽ ആൾക്കാർ ക്യൂവിലാണ്. ഏകദേശം 20,000 പേരുണ്ട്. ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ട് ഇവിടെ, അതും ഒരുപാട് കലാപരിപാടികൾ ഉണ്ട്. അപ്പോൾ ഒരുപാട് ആൾക്കാർ നമ്മൾ പ്രതീക്ഷിക്കുന്നു. എസ് കെ, ഇത്തവണ നമുക്ക് കാണാം ദൃശ്യങ്ങളിൽ വലിയ തിരക്ക് തന്നെ, ജനത്തിരക്ക് തന്നെ നമുക്ക് ഇവിടെ കാണാൻ കഴിയും. ഡൽഹിയിലുള്ള ഈ സമീപ പ്രദേശത്തുള്ള മലയാളികൾ എല്ലാവരും തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട്. ഹാപ്പി വിഷു വലിയ തിരക്ക് തന്നെ നമുക്ക് കാണാൻ കഴിയും. ഇത്രത്തോളം മലയാളികൾ ഒന്നിച്ചു കൂടുന്ന, ഇത്ര അകലെ, കേരളത്തിൽ നിന്ന് ഇത്ര അകലെ ഒന്നിച്ചു കൂടുന്ന ഒരു അവസരം കൂടി ആയിരിക്കുകയാണ് വിഷു. എന്തായാലും എല്ലാവരും തന്നെ കണി, കേരളത്തിന് സമാനമായി തന്നെ വിഷു കണി കാണാൻ കഴിഞ്ഞതും മറ്റ് ആഘോഷങ്ങളിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിലുമുള്ള ഒരു സന്തോഷത്തിൽ തന്നെയാണ്. എസ് കെ, ഓക്കെ, താങ്ക് യു ബൽറാം. ബൽറാം, ചില പ്രേക്ഷകരൊക്കെ നിങ്ങൾക്ക് ആശംസകൾ നേരുന്നുണ്ട് കേട്ടോ. നമ്മുടെ രവികുമാർ പി ബി, അതുപോലെ ഒരാൾ ചന്ദ്രൻ ചെറിയിൽ പറയുന്നു, എസ് കെ എൻ, താങ്കൾ കാണിക്കുന്ന വലിയ ക്രൂരതയാണ്. ഇവർ രണ്ടുപേരെ ഒരിടത്ത് ജോലി ചെയ്യാൻ അനുവദിച്ചുകൂടെ? ഇവരെ രണ്ടുപേരെ ഒരിടത്ത് ജോലി ചെയ്യാൻ അനുവദിച്ചാലേ ദാമ്പത്യത്തിൽ പ്രശ്നങ്ങളുണ്ടാകാതിരിക്കാൻ വേണ്ടി നമ്മൾ സുരക്ഷിതമായിട്ട് രണ്ടുപേരെയും സൗന്ദര്യപരമായി അകലത്തിൽ നിർത്തിയിരിക്കുകയല്ലേ? ഇത് നിങ്ങൾക്ക് മനസ്സിലാകണ്ടേ? അല്ല പിന്നെ. അപ്പോൾ മുംബൈയിൽ നിന്ന്, പൊന്നുഗുരുവായൂരപ്പൻ ക്ഷേത്രത്തിൽ നിന്ന് നമ്മുടെ പ്രതിനിധി ശ്രീനാഥ് ചന്ദ്രൻ കൂടി നമുക്കൊപ്പം ചേരുന്നു. ശ്രീനാഥ് ചന്ദ്രൻ, ഹാപ്പി വിഷു, ഗുഡ് മോർണിംഗ്. പറയൂ ശ്രീനാഥ്, നമ്മുടെ മുംബൈ ബ്യൂറോ പ്രവർത്തിച്ചു തുടങ്ങിയതിന് ശേഷം ആദ്യത്തെ വിഷുവാണ്. അപ്പോൾ ലക്ഷക്കണക്കിന് മുംബൈയിലുള്ള മലയാളി സുഹൃത്തുക്കളൊക്കെ തന്നെ മുംബൈ നമ്മുടെ ബ്യൂറോ പ്രവർത്തിച്ചു എന്ന് മനസ്സിലായിട്ടുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ മുംബൈ മലയാളികളുടെ വിഷു ആഘോഷം എങ്ങനെയാണ്? പറയൂ. എസ് കെ എൻ, വെരി ഗുഡ് മോർണിംഗ്, ഹാപ്പി വിഷു. ഞങ്ങളിപ്പോൾ ഉള്ളത് ഉത്തര ഗുരുവായൂരപ്പൻ, ക്ഷമിക്കണം, പൊന്നു ഗുരുവായൂരപ്പൻ ക്ഷേത്രത്തിലാണ്, ഡോംബിവലിയിൽ. അതായത് നമ്മുടെ ഓഫീസ് വിലേപ്പാർലയിലാണെന്ന് അറിയാം. അവിടുന്ന് ഏതാണ്ട് 1.5 മണിക്കൂർ യാത്ര ചെയ്ത് വേണം ഇങ്ങോട്ടേക്ക് എത്താൻ. ഇങ്ങോട്ട് വരാനുള്ള പ്രധാനപ്പെട്ട കാരണം ഇവിടെയാണ് ബഹുഭൂരിപക്ഷം മലയാളികൾ, ഏതാണ്ട് വലിയൊരു സംഖ്യ മലയാളികളുണ്ട്. ഒപ്പം തന്നെ നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകർ ഒരുപാട് പേരുണ്ട്. ഏതായാലും ക്ഷേത്രത്തിലെ ദൃശ്യങ്ങളിലേക്ക് ആദ്യം ഒന്ന് കൊണ്ടുപോകട്ടെ. ഇവിടെ രാവിലെ മുതൽ തന്നെ വലിയ ഭക്തജന തിരക്കുണ്ട്. കണി നേരത്തെ തന്നെ തുടങ്ങി, പുലർച്ചെ തന്നെ കണി തുടങ്ങി. അത് കാണാൻ വേണ്ടി ഇന്ന് ഞായറാഴ്ച കൂടി ആയതുകൊണ്ട് ഭക്തജനങ്ങൾക്ക് വരാൻ കുറച്ചുകൂടി അധികം സൗകര്യമുണ്ട്. അത് കൂടുതൽ ആളുകൾ അത് പ്രയോജനപ്പെടുത്തുന്നുമുണ്ട്. ഇവിടെ ക്ഷേത്രത്തിൻ്റെ കമ്മിറ്റി ഭാരവാഹികളായ കുറേ പേർ കൂടി നമ്മോടൊപ്പം ചേരുന്നുണ്ട്. അവരും സ്ഥിരമായി 24 കാണുന്ന ആളുകളാണ്. നേരത്തെ തുടങ്ങി, എത്ര മണിക്ക് തുടങ്ങി കണിയൊക്കെ? ഇത് 4:30 യെസ്. എല്ലാ വിഷുവിനും വലിയ തിരക്ക് ഇതുപോലെ ഭയങ്കര ഇത്തവണ കൂടുതലുണ്ട്. കഴിഞ്ഞ വർഷത്തെ കമ്പയർ ചെയ്യുമ്പോൾ ഇത്തവണ വളരെ കൂടുതലാണ്. അതായത് ഈ ബോംബെ പ്രദേശങ്ങളിൽ ഏറ്റവും വലിയൊരു അമ്പലം, വലിപ്പം കൊണ്ടായില്ലെങ്കിലും കൂടിയിട്ട് ചടങ്ങുകൾക്ക് പ്രാധാന്യം കൊടുക്കുന്ന ഒരു അമ്പലമാണ് നമ്മുടെ പൊന്നുഗുരുവായൂരപ്പൻ ക്ഷേത്രം. ബാക്കിയുള്ള ക്ഷേത്രങ്ങളിൽ ഉപദേവന്മാരായിട്ടാണ് സാധാരണ ഉള്ളത്. നമ്മുടെ ഇവിടെ ഈ അമ്പലങ്ങളിൽ സാധാരണ ഗുരുവായൂരപ്പൻ എന്നുള്ള മുഖ്യപ്രതിഷ്ഠയാണ്. കൂടാതെ അയ്യപ്പൻ, ഗണപതി, ദേവി അങ്ങനെയുള്ള പ്രതിഷ്ഠയാണ്. പിന്നെ കേരള സ്റ്റൈലിൽ നമ്മുടെ കേരള ആചാരപ്രകാരം നടത്തുന്ന ഒരൊറ്റ അമ്പലം ബോംബെയിലുണ്ടെങ്കിൽ ഈ ഡോംബിവലി പൊന്നുഗുരുവായൂരപ്പൻ മാത്രം അമ്പലമുള്ളൂ. എല്ലാവരും എല്ലാ ഡിവോട്ടീസിൻ്റെ വകയാണ്. എല്ലാം വളരെ എല്ലാവരും ഭംഗിയായിട്ട് നടത്താൻ നല്ല സഹകരണം ഉണ്ട് ഡോംബിലി അമ്പലത്തിൽ. എല്ലാ വർഷവും നടത്തുന്ന പോലെ തന്നെ ഈ വർഷം ഭംഗിയായി നടത്തണമെന്ന് ആഗ്രഹമുണ്ട്. നമ്മുടെ ഉത്സവം തുടങ്ങാൻ പോവുകയാണ് 31 May മുതൽ June 10 വരെ ഉണ്ട്. June 3 നമ്മുടെ പ്രതിഷ്ഠ ഡേ. ഏതായാലും എല്ലാവർക്കും ഹാപ്പി വിഷു ഒരിക്കൽ കൂടി. ഏതായാലും ഇതാണ് പൊന്നു ഗുരുവായൂരപ്പൻ ക്ഷേത്രത്തിലെ കാഴ്ചകൾ. മലയാളികളുണ്ട് അല്ലേ കുറച്ചുകൂടി? എങ്ങനെയുണ്ട്? നന്നായി പോകുന്നു. രാവിലെ അമ്പലത്തിൽ വന്ന് കണി കണ്ടു ഭഗവാനെ തൊഴുതു. ഞങ്ങൾ വീട്ടിലും കണി വെച്ചില്ലേ? വീട്ടിലും കണി വെച്ചു. കൊന്നയൊക്കെ കിട്ടിയോ? മുംബൈയിലാണ് ഇവിടെ കിട്ടി. കടയിൽ പോയി ഞങ്ങളുടെ നാട്ടിലെക്കാട്ടി കൂടുതൽ എല്ലാ സൗകര്യം ഇവിടെ തന്നെയാണ്. സദ്യയൊക്കെയുണ്ട്. ഞങ്ങളുടെ ഭഗവാൻ കൂടെ ഉള്ളതുകൊണ്ട് പിന്നെ ഒന്നും കുഴപ്പമില്ലല്ലോ. എനിക്ക് എസ് കെ എന്നോട് ഒരു ഹായ് പറയണം. എസ് കെ, ഞാൻ മോഹനൻ, 44-47 വർഷമായി ബോംബെയില്. അപ്പം ഞാൻ വളരെ ആഗ്രഹിച്ചിരുന്നു നിങ്ങളുടെ ഒരു ബ്യൂറോ ബോംബെയിൽ വരുന്നത്. ഞാനൊരു വീട്ടിൽ സൂരജായിട്ട് സംസാരിച്ച് ഒരു പ്രാവശ്യം ഗുരുവായൂർ വന്നപ്പം. അപ്പോൾ ഏതായാലും സാഫല്യം നമ്മുടെ ആഗ്രഹിച്ചാണ്. ഞാൻ ഇന്നും രാവിലെ കാണുന്നുണ്ട്, ദാ ഇപ്പോഴും കാണുന്നുണ്ട്. എല്ലാവർക്കും ഞങ്ങളുടെ വിഷു ആശംസകൾ. ഇപ്പം ഞങ്ങൾ മലയാളികൾ ഇവിടെ മലയാളികൾ ഏറ്റവും കൂടുതൽ വിഷു ഓണം ആഘോഷിക്കുന്നത് ഞങ്ങളാണ്. ശ്രീനാഥ് ചന്ദ്രനാണ് ഡോംബിവലിക്ക് സമയമുള്ള പൊന്നു ഗുരുവായൂരപ്പൻ ക്ഷേത്രത്തിൽ നമുക്കിപ്പം ചേർന്ന്. ഡോംബിവലിയിൽ ഒരുപാട് മലയാളികൾ താമസിക്കുന്നുണ്ട്. മുംബൈ മലയാളികൾക്ക് അവർക്ക് നമ്മുടെ 24 ഗോൾഡൻ സ്ക്രീനിൽ തെളിയാനുള്ള ഒരു അവസരം കൂടിയാണ് നമ്മുടെ മുംബൈ ബ്യൂറോ. ശ്രീനാഥ് ചന്ദ്രനാണ് ബ്യൂറോയുടെ മേധാവി. പ്രിയപ്പെട്ട പ്രേക്ഷകർ, ഈ അവസരം വിനിയോഗിക്കുക. നിങ്ങൾക്കൊരിക്കൽ കൂടി ലോകമെമ്പാടുമുള്ള മലയാളികൾക്ക് വിഷു ആശംസകൾ നേർന്നുകൊണ്ട്